ഇന്റെ പഠിച്ചോനെ ഇതേതാ പുതിയൊരു കോളം. ആ എന്തായാലും വളണ്ടല്ലോ ഇതിന് തിരുമ്പ. പടച്ചോനെ ഈ ബക്കറ്റ് തുണിയായിട്ട് ആരാ റോട്ടുമിൽ ഇരിക്കണേ? അല്ലാ എന്റെ അമ്മല്ലേ. ആകെ കഴങ്ങിയ വള്ളാലോ. പറഞ്ഞിട്ട് കാര്യമില്ല, എന്താ ചെയ്യാ എന്റെ അവസ്ഥ. എന്തമ്മ ഈ കാണിക്കണേ? എടാ ഞാനേ തുണി കുപ്പായൊക്കെ തിരുമ്പാൻ വേണ്ടി കണ്ട് വന്നാണ്. അതിന് തിരുമ്പാ, ഇത് കൊളല്ല റോഡാ. ഇമ്മേ ഇത് റോഡാണോ? അല്ല എന്നിട്ടാണ് ഞാൻ ഇവിടെ നിങ്ങൾ തിരുമ്പണത്. ഞാൻ വിചാരിച്ചുവേ ഇത് കോളാണെന്ന്. ആളെ നാണം കെടുത്താ